ഒരു പുലർച്ചെയാണ് ആ പാമ്പ് പിടുത്തക്കാരൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നത്. വളരെ ഭയന്ന് വിറച്ച് ഒരു കൂട്ടം ചെറുപ്പക്കാരാണ് വിളിക്കുന്നത്. അവർ ഒരു ഉൾക്കാട്ടിൽ പെട്ടിരിക്കുകയാണ്. അവിടെ ഭയപ്പെടുത്തുന്ന ഒരു പാമ്പിനെ അവർ കണ്ടു അത്രേ. ആ പാമ്പിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ആ പാമ്പ് പിടുത്തക്കാരനെ അവർ ഫോണിൽ വിളിക്കുന്നത്. അദ്ദേഹം പതിവ് പോലെ എല്ലാ പാമ്പുകളെയും പിടിക്കാൻ പോകുന്നത് പോലെ കയ്യിലൊരു ചാക്കും പാമ്പിനെ പിടിക്കാൻ വേണ്ട ഉപകരണങ്ങളും സുരക്ഷാ സംവിധാനങ്ങളും ഒക്കെ എടുത്ത് സ്വന്തം വാഹനത്തിൽ രണ്ട് അനുയായികളെയും ഒപ്പം കൂട്ടി യാത്ര ആരംഭിച്ചു. അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് ഏതാണ്ട് 40 കിലോമീറ്ററോളം ദൂരെ നിന്നാണ് കോള് വന്നത്. ആ സമയത്തെ ടെമ്പറേച്ചർ 5 ഡിഗ്രി സെൽഷ്യസിനും 10 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലാണ്. അതിവേഗം വാഹനമോടിച്ച് അയാൾ ആ ഫോൺ വിളിച്ച ആളുകൾ പറഞ്ഞ ലൊക്കേഷനിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാനും ചില മണിക്കൂറുകൾ കൊണ്ട് അയാളും കൂട്ടരും അവിടെ എത്തിച്ചേർന്നു. തൻ്റെ കയ്യിലുള്ള ആ വലിയ ചാക്കും വടികളും മറ്റു ഉപകരണങ്ങളുമായി പാമ്പിനെ പിടിക്കാൻ അവർ നിർദ്ദേശിച്ച സ്ഥലത്തേക്ക് അയാളും കൂട്ടാളികളും യാത്രയായി. കാടിനുള്ളിലേക്ക് കയറി കുറച്ചു ദൂരം ചെന്നപ്പോൾ ഒന്ന് രണ്ട് ബാഗും ചില മൊബൈൽ ഫോണുകളുമൊക്കെ കിടക്കുന്നത് അയാൾ കണ്ടു. അവിടെയെങ്ങും ആരുമുണ്ടായിരുന്നില്ല. എന്തോ കാര്യമായി സംഭവിച്ചിരിക്കാമെന്ന് അയാൾ അനുമാനിച്ചു. ഒപ്പമുള്ളവർ പാമ്പിനെ തിരയാമെന്ന് പറഞ്ഞു. എല്ലാവരും പാമ്പിനെ തിരയാൻ ആരംഭിച്ചു. അതൊരു വലിയ കാടാണ്. ആ കാട്ടിൽ ഈ പാമ്പിനെ എവിടെ ചെന്ന് കണ്ടുപിടിക്കും? ആ ഫോൺ വിളിച്ചവർക്ക് എന്തായിരിക്കും സംഭവിച്ചത്? അവരുടെ മനസ്സിൽ സംശയങ്ങൾ പലതായിരുന്നു. സാമാന്യം തെറ്റില്ലാത്ത ഉയരത്തിലുള്ള മരങ്ങളൊക്കെ നിറഞ്ഞൊരു കാടാണ്. പെട്ടെന്നാണ് കൂട്ടത്തിലൊരാൾ വെറുതെ ഒന്ന് മുകളിലേക്ക് നോക്കിയത്. അപ്പോൾ അതാ മുകളിൽ എന്തോ ഒരു വലിയ രൂപം കാണുന്നുണ്ട്. ആ മരത്തിന്റെ അത്രത്തോളം തന്നെ പൊക്കമുള്ള ഒരു രൂപം. അയാൾ ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കി. ഒന്ന് ഉറക്കെ നിലവിളിക്കാനോ എന്താണെന്ന് പറയാനോ കഴിയുന്നതിന് മുമ്പ് അയാൾ അവിടെ സ്തബ്ധനായി നിൽക്കുകയോ ബോധരഹിതനാവുകയോ ചെയ്തിരുന്നു. പാമ്പ് പിടുത്തക്കാരനായ മനുഷ്യൻ ഇതെന്ത് സംഭവിച്ചു എന്നറിയാതെ മുകളിലേക്ക് നോക്കിയ അയാൾക്ക് ആ നിമിഷം താൻ മരിച്ചു പോകുമോ എന്ന് തോന്നിപ്പോയി. തന്റെ കയ്യിലുണ്ടായിരുന്ന ചാക്കുകളും പാമ്പിനെ പിടികൂടാനുണ്ടായിരുന്ന ആയുധങ്ങളുമൊക്കെ അയാളുടെ കയ്യിൽ നിന്ന് അറിയാതെ താഴേക്ക് വീണുപോയി. ആ ഒരു നിമിഷം ഹൃദയം പൊട്ടിത്തകർന്ന് താൻ മരിച്ചു പോകുമെന്ന് അയാൾ കരുതി. ഭയം കാരണം അയാളുടെ കാലുകൾ വിറയ്ക്കാൻ തുടങ്ങി. നിലവിളിച്ചുകൊണ്ട് ഓടണമെന്ന് അയാളുടെ മനസ്സിലുണ്ട്. പക്ഷെ തിരിഞ്ഞു നിൽക്കാൻ പോലും കഴിയുന്നില്ല. ശരീരം അനക്കാൻ കഴിയുന്നില്ല. തൊട്ടടുത്ത നിമിഷം താനിതാ മരിക്കാൻ പോവുകയാണെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. അയാൾക്ക് അധികമൊന്നും ചിന്തിക്കാനോ സംസാരിക്കാനോ ഉള്ള സമയം പോലും കിട്ടിയില്ല. നിമിഷ നേരത്തിനുള്ളിൽ ആ മൂന്ന് പേരും അവിടെ ഉണ്ടായിരുന്ന പാമ്പിന് ഇരയായിത്തീർന്നു. ഒരൊറ്റ നിമിഷത്തിനുള്ളിൽ മൂന്ന് പേരെയും ആ ഭീമാകാരനായ പാമ്പ് തന്റെ വായ തുറന്ന് അതിനുള്ളിലാക്കിയിരുന്നു. ആരായിരുന്നു ആ പാമ്പ്? എന്താണ് അവിടെ സംഭവിച്ചത്? മനുഷ്യൻ ജീവിക്കുന്ന കാലഘട്ടത്തിൽ ടൈറ്റനോബോവ എന്ന പാമ്പുണ്ടായിരുന്നുവെങ്കിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് നിങ്ങളിപ്പോൾ കേട്ടത്. എന്താണ് ടൈറ്റനോബോവ? നമ്മൾ പാമ്പുകളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇന്ന് ഭൂമിയിൽ കാണുന്ന ഏറ്റവും വലിയ പാമ്പുകൾ എന്ന് നമുക്കറിയാവുന്നത് അനാക്കൊണ്ടയോ പൈത്തനോ ആണ്. ഈ പാമ്പുകളൊക്കെ ഒന്നുമല്ലാത്ത ഇതിൻ്റെയൊക്കെ എത്രയോ മടങ്ങ് വലിപ്പവും നീളവുമുള്ള ഒരു ഭീമാകാരനായ പാമ്പ് നമ്മുടെ ഭൂമിയിൽ തന്നെ ജീവിച്ചിരുന്നു 60 മില്യൺ വർഷങ്ങൾക്ക് മുമ്പ്. എന്നാൽ ഇപ്പോൾ ആ പാമ്പ് ഉണ്ടായിരുന്നുവെങ്കിൽ മനുഷ്യനുൾപ്പെടെ ഭൂമിയിലുള്ള പല ജീവികൾക്കും അതിജീവിക്കുക പ്രയാസമാണ്. ഒരുപക്ഷെ മനുഷ്യൻ ഉത്ഭവിച്ച കാലത്ത് ഈ പാമ്പുകളുമായി അവന് പോരടിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പാമ്പുകളുടെ പിടിയിൽ നിന്ന് അതിജീവിക്കുവാനുള്ള മനുഷ്യന്റെ സാധ്യത 0.1% പോലുമില്ല. അത്രമാത്രം അപകടകാരികളാണ് ടൈറ്റനോബോവകൾ. നമ്മുടെ ഭൂമിയിൽ തന്നെ പൈത്തൻസ് മനുഷ്യനെ വിഴിഞ്ഞ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇന്തോനേഷ്യയിലാണ് സാമാന്യം വലിപ്പമുള്ള ഒരു മനുഷ്യനെ, ഒരു സ്ത്രീയെ, ഒരു ഭീമൻ പെരുമ്പാമ്പ് വിഴുങ്ങിയത്. ഇത്തരത്തിൽ പല സംഭവങ്ങളും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സാധാരണ ഒരു വലിയ പെരുമ്പാമ്പിന് ഒരു മനുഷ്യനെ വിഴുങ്ങാൻ സാധിക്കുമെങ്കിൽ ടൈറ്റനോബയ്ക്ക് ഒരു മനുഷ്യനെയല്ല, എത്രയോ മനുഷ്യർ ഒന്നിച്ചു നിന്നാൽ പോലും അവരെ വിഴുങ്ങാൻ സാധിക്കുമായിരുന്നു. 60 മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഇവയുടെ നീളം എത്രയാണെന്നറിയാമോ? ഏകദേശം ഒരു 40 മുതൽ 70 അടി നീളം വരെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളൊരു ജീവിയാണ് ടൈറ്റനോബോവകൾ. ഇവയുടെ ഭാരമോ
ആയിരം മുതൽ 2000 കിലോയിൽ കൂടുതൽ ഭാരം വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവ ഇരയാക്കിയിരുന്നത് എന്തിനാണെന്നറിയണ്ടേ? വലിയ ആമകൾ, അതായത് നമ്മൾ ഭീമാകാരനായ ആമയെന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള വലിയ ആമകൾ, വലിയ ജീവികൾ, അതിനകത്ത് മുതലകൾ പോലും ഉൾപ്പെട്ടിരുന്നു. 6 മീറ്റർ, അതായത് ഏതാണ്ട് 15 അടിയോളം വരെ നീളമുള്ള മുതലകളെ പോലും വിഴുങ്ങാനുള്ള കഴിവ് ടൈറ്റനോബോവകൾക്ക് ഉണ്ടായിരുന്നു. അത്ര വലിയ പാമ്പുകളായിരുന്നു ഇവ. ദിനോസറുകളുടെ വംശനാശത്തിന് ശേഷം ഇന്നോളം കണ്ടെത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ പാമ്പുകളാണ് ഈ ടൈറ്റനോബോവകൾ. പാലിയോസീൻ കാലഘട്ടത്തിലാണ് ഇവ ജീവിച്ചിരുന്നത്. ഏതാണ്ട് 12.8 മീറ്റർ മുതൽ 20 മീറ്റർ വരെ നീളമുണ്ടായിരുന്ന ടൈറ്റനോബോവകൾ ഉണ്ടായിരുന്നിരിക്കാമെന്ന് അനുമാനിക്കപ്പെടുന്നുണ്ട്. അതിൽ 12-നും 15 മീറ്റർ ഇടയിലുള്ള ടൈറ്റനോബോവകളുടെ ഫോസിലുകൾ കണ്ടെത്തിയിട്ടുണ്ട്. 2009 കൊളംബിയയിലെ ലാ ഗുജൈറയിലെ സെറാജോണിന്റെ കൽക്കരി ഖനികളുടെ രൂപീകരണത്തിൽ ഇവയുടെ ശരീരത്തിന്റെ 28 ഫോസിലുകളാണ് കണ്ടെത്തിയത്. 2009 ഈ കണ്ടെത്തലിന് മുമ്പ് അങ്ങ് തെക്കേ അമേരിക്കയിലെ ഉഷ്ണമേഖലാ പരിതസ്ഥിതികളിൽ പാലിയോസീൻ കാലഘട്ടത്തിലെ ജീവജാലങ്ങളുടെ ഫോസിലുകൾ കണ്ടെത്തിയിരുന്നു. ഫ്ലോറിഡ യൂണിവേഴ്സിറ്റിയിലെ വെർട്ടെബ്രേറ്റ് പാലിയോളജിസ്റ്റ് ആയിട്ടുള്ള ജോൺ ആദൻ ബ്ലോച്ചിന്റെയും പനാമയിലെ സ്മിത്സോണിയൻ ട്രോപ്പിക്കൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള പാലിയോ ബോട്ടണിസ്റ്റ് കാർലോസ് ജെറാമിലെയുടെയും നേതൃത്വത്തിൽ അന്താരാഷ്ട്ര ശാസ്ത്രജ്ഞരുടെ ഒരു സംഘമാണ് ഈ പാമ്പിനെ കുറിച്ചുള്ള വിവരങ്ങൾ കണ്ടെത്തിയത്. മനുഷ്യരാശി ഇന്നോളം കണ്ടിട്ടില്ലാത്ത അത്രത്തോളം ഭീമാകാരനായ പാമ്പുകളായിരുന്നു ഇവ. മൂർഖൻ പാമ്പുകളെ പോലെയോ രാജവെമ്പാലകളെ പോലെയോ ഇവയ്ക്ക് വനമുണ്ടായിരുന്നില്ല. എന്നാലോ മറ്റേതൊരു ജീവിയെയും വിഴുങ്ങാനുള്ള വരിഞ്ഞു മുറുക്കി നിമിഷനേരം കൊണ്ട് എല്ലുകൾ ഒടിച്ച് ഭസ്മമാക്കി ഉള്ളിലാക്കാനുള്ള അവിശ്വസനീയമായ വലിപ്പവും ആരോഗ്യവും നീളവുമുള്ള ഒരു വിചിത്രമായ പാമ്പായിരുന്നു ഇത്. ഏതെങ്കിലും ഒരു വനത്തിൽ ഈ പാമ്പ് തല ഉയർത്തി ഉയർന്നു നിന്നു കഴിഞ്ഞാൽ ഒരു മരത്തിനും മുകളിൽ ഉയരാൻ ശേഷിയുള്ള പാമ്പുകൾ പോലും ഉണ്ടായിരുന്നു. അത്രയ്ക്ക് വലിപ്പം ഇവയ്ക്കുണ്ടായിരുന്നു. ഇവയുടെ ശരീരത്തിന്റെ നല്ലൊരു ഭാഗം ഉയർത്തി നിർത്താനുള്ള ശേഷി ഇവയ്ക്ക് ഉണ്ടായിരുന്നിരിക്കാമെന്നും ശാസ്ത്രജ്ഞർ കരുതുന്നുണ്ട്. സാധാരണ നിലയിൽ വലിയ പാമ്പുകൾക്ക് വെള്ളത്തിലൂടെ സഞ്ചരിക്കാൻ ഇഷ്ടമാണ് എന്നതുപോലെ ഇവയും വെള്ളത്തിലൂടെയുള്ള യാത്ര ഇഷ്ടപ്പെട്ടിരുന്നവരാണ്. അസാമാന്യ വലിപ്പമുള്ള നദികളിലും പുഴകളിലും ജലാശയങ്ങളിലുമൊക്കെ ഇവ വിഹരിച്ചു നടന്നു. മുതലകളെ പോലും ആഹാരമാക്കാൻ മടിയില്ലാത്ത ഭീമാകാരന്മാരായ പാമ്പുകൾ. ഇവയുടെ കണ്ടെത്തലോടുകൂടി ശാസ്ത്രജ്ഞർ ഒരു കാര്യം കൂടി മനസ്സിലാക്കി. അത് വെനമസ് വിഭാഗത്തിലും ഇതുപോലെ ഭീമാകാരന്മാരായ പാമ്പുകൾ ഉണ്ടായിരുന്നിരിക്കാമെന്നാണ്. എന്നാൽ അവയുടെ ഫോസിലുകൾ കിട്ടുക എന്നത് വളരെ പ്രയാസമായതുകൊണ്ട് മാത്രം അവയെ തെളിയിക്കാൻ മനുഷ്യന് സാധിച്ചിട്ടില്ല. പല സിനിമകളിലും പറയുന്നത് പോലെ അതിഭയങ്കരമായ വലിപ്പമുള്ള, അതായത് നമ്മൾ അനാക്കൊണ്ട സിനിമയിൽ കണ്ട അത്ര വലിപ്പമോ അതിനേക്കാൾ വലിപ്പമോ ഉള്ള പാമ്പുകളായിരുന്നു ഈ ടൈറ്റനോബകൾ തന്നെ. എന്നാലോ ഇവയുടെ വലിപ്പം തന്നെയുള്ള വെനമസ് സ്നേക്കുകൾ കൂടി ഉണ്ടായിരുന്നാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇന്നത്തെ രാജവെമ്പാലയെ കാണുമ്പോൾ തന്നെ മനുഷ്യൻ ഭയന്നു പോകുന്നുണ്ട്. ആ സ്ഥാനത്ത് ടൈറ്റനോബയുടെ അത്രയും വലിപ്പമുള്ള ഒരു വെനമസ് പാമ്പ് കൂടി ഉണ്ടായിരുന്നാൽ തീർച്ചയായിട്ടും മനുഷ്യനെന്നല്ല ഏത് ജീവിയും അതിജീവിക്കാൻ പ്രയാസപ്പെടുക തന്നെ ചെയ്യും. ഒരു ദിവസം 40 മുതൽ 100 കിലോഗ്രാം വരെ ഭക്ഷണം ആഹാരമാക്കുന്ന ജീവികളാണ് ടൈറ്റനോബോവകൾ. അതുകൊണ്ട് തന്നെ ഇന്ന് മനുഷ്യൻ ജീവിക്കുന്ന കാലത്ത് ഇവ ഉണ്ടായിരുന്നുവെങ്കിൽ സ്വാഭാവികമായി 5 ഡിഗ്രി സെൽഷ്യസിനും 10 ഡിഗ്രി സെൽഷ്യസിനും ഇടയിൽ കാലാവസ്ഥയുള്ളിടത്ത് മാത്രമേ നമുക്കിവയെ കാണാൻ കഴിയൂ. ഏഷ്യയിൽ ഉൾപ്പെടെ ഇവ കാണാൻ സാധിക്കുമെന്നത് ഉറപ്പാണ്. അങ്ങനെയുള്ള പ്രദേശങ്ങളിൽ മനുഷ്യവാസം ഉണ്ടെങ്കിൽ പ്രതിദിനം കുറഞ്ഞത് 1-ഓ 2-ഓ മനുഷ്യരെങ്കിലും ഇവ ഭക്ഷണമാക്കാൻ മടിക്കില്ല എന്നാണ് കരുതപ്പെടുന്നത്. 2012 മാർച്ച് 22 ഏതാണ്ട് ഒരു ഫുൾ സ്കെയിലുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു ഫോസിൽ കണ്ടെത്തുകയുണ്ടായി. 14.6 മീറ്റർ വരെ നീളം അതിനുണ്ടായിരുന്നു, അതായത് 48 അടി. ആ പാമ്പിന്റെ വിഡ്ത്തോ അല്ലെങ്കിൽ ചുറ്റളവ് എന്നൊക്കെ പറയുന്നത് സാധാരണ നിലയിൽ നമ്മുടെ നാട്ടിലേക്ക് കാണുന്ന ഒരു പശു ഒക്കെ ഉണ്ടാവുമല്ലോ, പശു അല്ലെങ്കിൽ അങ്ങനെയുള്ള ആനിമൽസിന്റെ അത്രത്തോളം തന്നെ വയർ ഭാഗത്തിന്റെ അത്രയും വലിപ്പം ഇവയുടെ ശരീരത്തിന്റെ ഭാഗങ്ങൾക്കും ഉണ്ടായിരുന്നു. അത്ര വലുതായിരുന്നു ഈ പാമ്പ്. ഭാഗ്യവശാൽ ഇവ ഇന്ന് മനുഷ്യനോടൊപ്പം ജീവിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ജീവിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ മനുഷ്യൻ ഏറ്റവും അധികം ബുദ്ധിമുട്ടാൻ പോകുന്നത് ഈ ജീവിയ കാരണമായിരിക്കും. മാത്രമല്ല ഇങ്ങനെ വളരാൻ മാത്രം മനുഷ്യന് കഴിയുമായിരുന്നില്ല. ഒരുപക്ഷെ അതിനു മുമ്പ് തന്നെ മനുഷ്യൻ വംശനാശത്തിലേക്ക് പോലും പോയിരുന്നിരിക്കാം. ഭാഗ്യവശാൽ മനുഷ്യനോടൊപ്പം ഈ ജീവി ഇന്നുവരെ ജീവിച്ചിട്ടില്ല എന്നാണ് കരുതപ്പെടുന്നത്. അതിനും എത്രയോ
ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ജീവികൾ ഭൂമുഖത്ത് ഉണ്ടായിരുന്നത്. എന്തായാലും ഈ ജീവി മനുഷ്യനോടൊപ്പം ഉണ്ടായിരുന്നുവെങ്കിൽ ആദ്യമായിട്ട് എവിടെയെങ്കിലും ഇങ്ങനെ ഒരു പാമ്പിനെ കണ്ടാൽ, ഒരു പാമ്പ് പിടുത്തക്കാരനെ വിളിച്ചാൽ സംഭവിക്കുന്നത് ഇതൊക്കെ തന്നെയായിരിക്കും. എന്തായാലും ഭാഗ്യം മനുഷ്യനൊപ്പമായതുകൊണ്ട് ഈ ഭീകരജീവി ഇന്നില്ല.